Reflex Tech വേൾഡിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 5.2 ആംപ്ലിഫയർ ആണ്. കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു നമ്മൾ HDMIയുടെ ഒരു ഡെമോ കാണിച്ചിട്ട് എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ പിടിക്കാൻ കുറച്ച് സമയം വൈകി, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. HDMI വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വെച്ചാൽ ഞാൻ ഇതിൻ്റെ കമൻറ്റിൽ വരാറുണ്ട് ഇതിൻ്റെ വില പറയാറില്ല, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും പറയാറില്ലെന്ന്. പക്ഷേ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണുക, അല്ലെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം വീഡിയോൻ്റെ അവസാനം ഞാൻ വിലകൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതുകൂടാതെ തന്നെ ആംപ്ലിഫയറിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ താഴെ എഴുതാറുണ്ട്. അതിനകത്ത് ഉപയോഗിക്കുന്ന ബോർഡുകൾ ഏതാണ്, ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത്, സറൗണ്ട് ബോർഡ് ഏതാണ്, എത്ര വോൾട്ടാണ്, ഇതിൻ്റെ വില എത്രയാണ്, ഇതെല്ലാ ഡീറ്റെയിലും എഴുതാറുണ്ട്. ഇതാരും നോക്കാറില്ല. എന്നാലും ഇതിനെപ്പറ്റി കംപ്ലയിൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വില പറയുന്നില്ല, വില ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നില്ല. ഇതൊക്കെയാണ് ഓരോ കംപ്ലയിൻറ്റുകൾ വരുന്നത്. ഇതാരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഈ വീഡിയോയിൽ തന്നെ ഇതിൻ്റെ വില പറയുന്നുണ്ട്. ഇതാരും കേൾക്കാൻ ശ്രമിക്കാറില്ല. ആരും വീഡിയോൻ്റെ തുടക്കം കണ്ടു, കുറച്ച് ഇടയിൽ കണ്ടു, അവസാനം കണ്ടു, ഇത് സ്കിപ്പ് ചെയ്ത് കാണും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ സാധിക്കാത്തത്. നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ നമ്മൾ ആംപ്ലിഫയർ ബോർഡുകൾ ഉപയോഗിക്കുന്നത് സ്ഥിരം പവർ ട്രിക്കിൻ്റെ തന്നെയാണ് എല്ലാ ആംപ്ലിഫയറിലും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ റിയർ ചാനലിനും അതുപോലെ തന്നെ സെൻട്രൽ ചാനലിനും വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് 100 വാട്ടാണ്. അതായത് തോഷിബ 5.200 1943 എന്ന് പറയുന്ന 3 പെയറാണ് നമ്മൾ സറൗണ്ട്, ലെഫ്റ്റ്, റൈറ്റ് അതുപോലെ തന്നെ സെൻട്രൽ ചാനലിനും ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ചാനലിന് കുറച്ച് വാട്ട് കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ചാനലിൽ നമ്മൾ ഒരു ഫ്ലോർ സ്റ്റാൻഡിംഗ് ആണ് ഇതിൻ്റെ ഒപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഫുൾ കിറ്റായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ് 2 ഫ്ലോർ സ്റ്റാൻഡിങ്, അതുപോലെ തന്നെ 2 സറൗണ്ട് സ്പീക്കർ, സെൻറ്റർ, 2 സബ് വൂഫർ, ഇങ്ങനെയാണ് ഈ ഫുൾ കിറ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ പോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം അതിൻ്റെ വീഡിയോ ഇടാൻ നോക്കാം. 2 പെയറാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. തോഷിബ 5.200 1943 എന്ന് പറയുന്ന 2 പെയർ. അതായത് ഒരു ചാനലിന് 4 ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് 200 ആണ്. ലെഫ്റ്റ്, റൈറ്റ് ചാനലിന് കുറച്ച് കൂട്ടി കൊടുത്തിരിക്കുന്നത്. സബ് വൂഫറിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് 6 ട്രാൻസിസ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു ചാനൽ 300 വാട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 ചാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സബ് വൂഫറിന് വേണ്ടിയിട്ട് 300 ആണ്. ഇതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നതും JBLൻ്റെ തന്നെയാണ്. 12 ഇഞ്ച് സബ് വൂഫറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് 300 ആയിട്ട് നമ്മൾ ഇത്തിരി ഹെവി വാട്ടായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊലോജിക് ബോർഡ് ഉപയോഗിച്ചിരിക്കുന്നത് അത് യൂണിവേഴ്സൽ തന്നെയാണ്. നമ്മൾ സ്ഥിരം പ്രൊലോജിക് ബോർഡ് ഉപയോഗിക്കുന്നത് യൂണിവേഴ്സൽ തന്നെയാണ്. പ്രത്യേകിച്ച് കംപ്ലയിൻറ്റ് കാര്യങ്ങളും വേറെ നോയ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ യൂണിവേഴ്സൽ തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ സ്പീക്കർ പ്രൊട്ടക്ഷൻ 7 ചാനലിന് വേണ്ടിയിട്ടും സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ട്രാൻസ്ഫോമർ നമ്മൾ തന്നെ വൈൻഡ് ചെയ്തെടുത്താണ്, കുറച്ച് ഹെവി ആയിട്ടാണ് വൈൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം 2-3 വോൾട്ടേജുകൾ ഇതിനകത്തുണ്ട്. ഇത്തിരി വലുതാണ് ട്രാൻസ്ഫോമർ, ഇത്തിരി ഹെവി ആയിട്ട് തന്നെയാണ് ട്രാൻസ്ഫോമർ ചെയ്തിരിക്കുന്നത്. പവർ സപ്ലൈ ബോർഡും നമ്മുടെ തന്നെയാണ്. നമ്മൾ തന്നെ പവർ സപ്ലൈ ബോർഡ് PCB ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ തന്നെ അസംബിൾ ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ഓരോ വോൾട്ടേജിനനുസരിച്ച് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ടാണ് പവർ സപ്ലൈ ബോർഡ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. ഇതിൽ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നത് നമ്മളൊരു Gtechൻ്റെ HDMI കാർഡാണ്. ആ HDMI കാർഡാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് 4 HDMI ഒരേ സമയത്ത് കണക്ട് ചെയ്യാം. നമുക്ക് മാനുവലായിട്ട് സെലക്ട് ചെയ്യാം. ഒരു HDMI ഔട്ട്പുട്ട് ഉണ്ട്. അതായത് ARC കൂടി സപ്പോർട്ട് ആവുന്നതാണ് അതിനകത്ത് ഔട്ട് വരുന്നത്. നമുക്ക് മാനുവലായിട്ടും ഇതിനകത്ത് ചെയ്യാം. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഏത് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി HDMI സപ്പോർട്ട് ആവുന്നതാണ്. അതാണ് Gtechൻ്റെ നമ്മൾ HDMI കാർഡ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യം പറയാറുള്ള പോലെ തന്നെ ഓഡിയോ ക്വാളിറ്റിക്കുള്ള കുഴപ്പം നമുക്ക് പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ വരും. എന്നാലും മാക്സിമം നമ്മളത് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ അതിലെന്തെങ്കിലും കുറ്റക്കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ മുൻവശത്തുള്ള ഡീറ്റെയിലുകൾ അറിയാം. അതുകൂടാതെ തന്നെ പുറകുവശത്ത് എന്തൊക്കെ ഇൻപുട്ട് ഔട്ട്പുട്ടുകളോ ഉള്ളതെന്ന് നമുക്ക് ഈ വീഡിയോ കൂടി പരിശോധിക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ മുൻവശം വരുന്നത്. ചെറിയൊരു വ്യത്യാസത്തോടും കൂടിയാണ് നമ്മൾ ഈ അക്കറിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഗ്ലോസി ആയിട്ടും ഇത് മാറ്റ് ഫിനിഷ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ കൺട്രോളിൽ വരുന്നത് നമുക്ക് ഇതിനെ മാസ്റ്റർ ആയിട്ട് കൺട്രോൾ ചെയ്യാം. ഇത് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, സറൗണ്ട്, സെൻറ്റർ, സബ് വൂഫർ ഇതെല്ലാം നമുക്ക് ഇതുവഴി സെലക്ട് ചെയ്യാം. ലോങ് പ്രസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻപുട്ടുകൾ സെലക്ട് ചെയ്യാം. ഓക്സ് 1, 2, 3 USB ഇങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് പഴയതുപോലെ തന്നെ സബ് വൂഫറിൻ്റെ ഓളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പവർ ഓൺ സ്വിച്ചും വന്നിട്ടുണ്ട്. ഈ ഫംഗ്ഷനാണ് പുതിയതായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് HDMI 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്. പിന്നെ അതുകൂടാതെ ARC കൊടുത്തിട്ടുണ്ട്. ARC ഓഡിയോ റിട്ടേൺ ആണ് ചെയ്യുന്നത്. നമുക്ക് ടി വിയിൽ നിന്ന് ARC ഉണ്ടെന്നുണ്ടെങ്കിൽ ടി വിയിൽ നിന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓഡിയോ ചേഞ്ച് ചെയ്യാവുന്നതാണ്.
ഇതാണ് ഇതിൻ്റെ ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് ഇൻപുട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ HDMI 1, 2 അങ്ങനെ നമ്മൾ ഏത് HDMIയിലാണ് കുത്തിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ HDMI സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് HDMIയിലാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്, ഒരു HDMI കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ HDMI മാത്രമേ നമുക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി സപ്പോർട്ട് ആവും. നമ്മൾ കുത്തുമ്പോൾ തന്നെ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി സപ്പോർട്ട് ആവുന്നതാണ്. ARC വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ARC ഓൺ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് പാനൽ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. USB പാനൽ, ബ്ലൂടൂത്ത് ഉണ്ട്, അതുപോലെ തന്നെ USB ഇതിനകത്ത് ലോഡ് ആവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മുൻവശം വരുന്നത്. ഇതാണ് ആംപ്ലിഫയറിൻ്റെ പുറകുവശം വരുന്നത്. ഇതിനകത്ത് നമ്മൾ ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്, എൽക്കോണ്ടയാണ് ഇതിനകത്ത് നമ്മൾ ഫ്യൂസ് കണക്ട് ചെയ്തിരിക്കുന്നത്. 3 പിൻ ഹോൾഡറാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കിത് അഴിച്ചെടുക്കാവുന്ന രീതിയിലുള്ള ഹോൾഡറാണ് ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഇതിനകത്ത് ഓക്സിലറി 1, ഓക്സിലറി 2, ഓക്സിലറി 3 3 ഓക്സിലറി ഉണ്ട് ഇതിനകത്ത്. പിന്നെ വരുന്നത് DVD എന്നുള്ള ഇൻപുട്ടാണ്. സറൗണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ, സബ്, അതുപോലെ തന്നെ ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ്. ഇത്രയാണ് DVD എന്നുള്ള 6 ചാനൽ ഇൻപുട്ട് വരുന്നത്. ഇതിൽ വന്നിരിക്കുന്നത് HDMI 1, 2, 3, 4 HDMIയിൽ 4 പോർഷനിൽ നമ്മൾ കണക്ട് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ മാനുവലായിട്ട് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം സെറ്റ് ബോക്സ്, അതുപോലെ തന്നെ ബ്ലൂറേ പ്ലെയർ, വേറെ എന്തെങ്കിലും കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് ഓൾറെഡി ഇട്ടാലും നമുക്ക് ഫ്രണ്ടിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഇതിനകത്ത് HDMI കേബിൾ ഇതേപോലെ നമ്മൾ കുത്തുകയാണെങ്കിൽ തന്നെയായാലും ഇപ്പോൾ ഏതിലായാലും ഇപ്പോൾ 1, 2, 3 കുത്തുകയാണെങ്കിലും ഓട്ടോമാറ്റിക്കലി അവിടെ മാറിക്കോളും. നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ വരുന്നതാണ് ARC വരുന്നുണ്ട്. ARC നമുക്ക് TVക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ARC സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഇതുവഴി ARC കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് കൊടുക്കാവുന്നത് ആമസോണിൻ്റെ ഫയർ സ്റ്റിക്ക് കൊടുക്കാം, അതുപോലെ തന്നെ MIയുടെ തന്നെ ഇതേപോലെ സ്റ്റിക്കുകളുണ്ട്. അതെല്ലാം കണക്ട് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ഓൺലൈൻ വഴി സിനിമ കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇതിനകത്ത് സാധിക്കും. ഫയർ സ്റ്റിക്ക് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനകത്ത് കണക്ട് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് പ്രൊജക്ടറിലേക്കോ അല്ലെങ്കിൽ TVയിലേക്കോ കണക്ട് ചെയ്താൽ മതി. നമുക്ക് ഇതിനകത്ത് ഓഡിയോ ഈ ആംപ്ലിഫയർ വഴി 5.2 ആയിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അതുകൂടാതെ ഒരു ഫാൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, എക്സോസ്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്പീക്കർ സോക്കറ്റാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ്. നമുക്ക് ഒരിക്കലും ഇത് കംപ്ലൈൻറ്റ് ആവാത്ത ടൈപ്പാണ്. നമ്മൾ കേബിളുകളെല്ലാം അകത്തേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഇത് പ്രസ് ചെയ്താൽ മതി. ഒരു കാരണവശാലും നമുക്കിത് ഡാമേജ് വരിക കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു സ്പീക്കർ സോക്കറ്റാണ് ഇതിനകത്ത് വരുന്നത്. ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, അതുപോലെ തന്നെ സറൗണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ. സബ് വൂഫറിന് വേണ്ടി നമ്മൾ 2 സബ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സബിൻ്റെ ഔട്ട് വരുന്നത്. ഇതാണ് നമ്മൾ ഉപയോഗിച്ചത്. ബനാന സോക്കറ്റ് വയ്ക്കാൻ നമുക്ക് ഇതിനകത്ത് സ്ഥലം തികയില്ല. അതുകൊണ്ടാണ് നമ്മൾ ബനാന സോക്കറ്റ് ഒഴിവാക്കിയിട്ട് HDMI പോർഷൻ വന്ന കാരണം കൊണ്ട് സ്ഥലം തികയില്ല. അതുകൊണ്ടാണ് ഈ സോക്കറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. കുറേ നാളുകളായിട്ടുള്ളതാണ്. ഇത് വലിയ കംപ്ലൈൻറ്റ് ഇല്ലാത്തതാണ്. ഇതാണ് ആംപ്ലിഫയറിൻ്റെ ഉൾവശം വരുന്നത്. ഇതിനകത്ത് നമ്മൾ 4 ടൈപ്പിൽ വോൾട്ടേജ് എടുത്തിട്ടുണ്ട്. അതായത് AC വോൾട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12.0 എടുത്തിട്ടുണ്ട്. അതുകൂടാതെ 12.0 വേറെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ 27.0 എടുത്തിട്ടുണ്ട്. 35.0 എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചാനലുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ 35 വോൾട്ട് കൊടുക്കുന്നത്. സബ് വൂഫറിന് വേണ്ടിയിട്ട് നമ്മൾ 50.0 DC വോൾട്ടാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ USB പാനൽ വർക്ക് ചെയ്യാനുള്ള 5 വോൾട്ട്, അതുപോലെ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ, ഈ വക കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് 12 വോൾട്ട് വേറെ എടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ പോർഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത് റിയർ ചാനൽ, അതായത് സറൗണ്ട്, ലെഫ്റ്റ്, റൈറ്റും സെൻറ്റർ ചാനലാണ് ഈ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ 100 സെൻറ്ററും 100 കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ് നമ്മളിത് ഫ്ലോർ സ്റ്റാൻഡിങ് ഉപയോഗിക്കുന്ന കാരണം കുറച്ച് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. 200 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ട്രാൻസിസ്റ്റർ ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് തോഷിബ 5200 1943 തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സബ് വൂഫറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ചാനലിന് വേണ്ടി മാത്രം മോണോ ബോർഡിലേക്ക് 6 ട്രാൻസിസ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനത്തെ 2 ബോർഡാണ് സബ് വൂഫറിന്. അതായത് 2 സബ് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യാം. 300 നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്തിരി ഹെവി തന്നെയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് കൊടുത്തിരിക്കുന്നത് സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണ്. സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ 7 ചാനലിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇത് 6 സ്പീക്കർ പ്രൊട്ടക്ഷനാണ്. അതുകൂടാതെ ഇതിൻ്റെ പുറകിലും ഒരു സിംഗിളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സറൗണ്ട് ബോർഡ് നിങ്ങൾക്കറിയാം, യൂണിവേഴ്സിൻ്റെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സറൗണ്ട് ബോർഡ്, അതായത് പ്രൊലോജിക് ബോർഡ് ഉപയോഗിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഇതിൽ കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ HDMI ആണ്. അതാണ് Gtechൻ്റെ നമ്മൾ HDMI കാർഡ് ഉപയോഗിച്ചിരിക്കുന്നത്. 4 ഇൻപുട്ടും 1 ഔട്ട്പുട്ടും വരാവുന്ന HDMI കാർഡാണ് നമ്മൾ ഇതിനകത്ത് പുതിയതായിട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ കോമൺ ആയിട്ട് ഇതിന് മുൻപും ഇതേപോലെയുള്ള ആംപ്ലിഫയറുകൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൂടാതെ ഫാൻ നമ്മൾ ഒരെണ്ണമാണ് വെച്ചിരിക്കുന്നത്. കാരണം ഈ ഹീറ്റ് സിങ്ക് എല്ലാം നമ്മൾ PCB ഈ ബോർഡ് മാത്രമാണ് മേടിക്കുന്നത്. ഈ ഹീറ്റ് സിങ്ക് നമ്മളിവിടെ വന്നതിന് ശേഷം കുറച്ച് ഹെവി ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഫാൻ നമ്മൾ അധികം വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഫാൻ നാളെ ഒരിക്കലും കംപ്ലൈൻറ്റ് ആയാലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഹീറ്റ് സിങ്ക് കൂടുതൽ വെക്കുന്നത്. ഫാൻ വെക്കാന്ന് പറഞ്ഞാൽ വലിയ അധികം ചിലവുള്ള കാര്യമല്ല. ഹീറ്റ് സിങ്ക് കൂട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ കൂടുതലാണ്. ഇതാണ് നമ്മുടെ പവർ സപ്ലൈ ബോർഡ്. ഇത് മുൻപും എല്ലാ ബോർഡിലും, അതായത് എല്ലാ ആംപ്ലിഫയറിലും നമ്മൾ സ്വന്തം പവർ സപ്ലൈ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്താണ് പവർ സപ്ലൈ തന്നെയാണ്. ഇതിനകത്ത് 10,000-ന്റെ 4 50 വോൾട്ട് കപ്പാസിറ്റി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൂടാതെ 80 വോൾട്ടിൽ 2 കപ്പാസിറ്റി 10,000 തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് പവർ സപ്ലൈയിൽ വരുന്നത്. പിന്നെ 5 വോൾട്ട് എടുത്തിട്ടുണ്ട്. 12 വോൾട്ട് ഫാനിന് വേണ്ടി സെപ്പറേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, വേറെ നോയ്സ് കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി. സ്പീക്കർ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, സറൗണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ, 2 സബ്. ഇത്രയാണ് അതിൻ്റെ ഉൾവശം വരുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാ സ്പീക്കറും കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ് ആയിട്ട് നമ്മളൊരു ഫ്ലോർ സ്റ്റാൻഡിങ് കൊടുത്തിട്ടുണ്ട്. സറൗണ്ടായിട്ട്
ബ്ലോപ്പങ്ങിൻ്റെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, സെൻറ്റർ സ്പീക്കറായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സബ് വൂഫറിന് വേണ്ടിയിട്ട് ഒരു സോണിയുടെ 12 ഇഞ്ചും ഡൈനിറ്റി 12 ഇഞ്ചാണ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. നമ്മൾ HDMI ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത് 1-ലാണ്. ARC നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, കാരണം ഇവിടെ TV ഇപ്പോൾ ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ കാണിക്കാത്തത്. നമ്മൾ ഏത് ഇൻപുട്ടിലാണ് കുത്തണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് സപ്പോർട്ട് ചെയ്തോളും. അതുകൂടാതെ ഇവിടെ നമുക്ക് ഇൻപുട്ടും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഓഡിയോ കോപ്പിറൈറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു യൂട്യൂബ് തരുന്ന സോങ്സ് ഇടാൻ സാധിക്കുള്ളൂ. സ്ഥിരം ഇടാറുള്ള ഒരു പാട്ടിനെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് HDMI നമുക്ക് മാനുവലായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. HDMI 2-ലാണ് ഇപ്പോൾ, HDMI 3, HDMI 4, അതുപോലെ തന്നെ ARC ആണത്. ARC നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല. വീണ്ടും HDMI 1-ലേക്ക് നോക്കാം. ഇനി നമുക്ക് സോങ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇതിൽ റിമോട്ടിൽ നമുക്ക് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. സബ് വൂഫറിൻ്റെ വോളിയം, സെൻട്രൽ ചാനൽ, റിയർ, ഇപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കും. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ആംപ്ലിഫയറിലായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പല രീതിയിലും ചെയ്യാൻ സാധിക്കും. 5.1 ആയിട്ടും 7.2 ആയിട്ടും 5.2 ആയിട്ടും അങ്ങനെ ഏത് രീതിയിലും നമുക്ക് HDMI ഇൻപുട്ട് ഔട്ട്പുട്ടായിട്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത് ഒരു കുറച്ച് ഹെവി വാട്ട് ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 27,000 രൂപയാണ് ഇതിൻ്റെ അകത്ത് വില വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് 5.1 ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും വില കുറച്ച് ചെയ്യാൻ സാധിക്കും. ഇതിൽ വില കൂടാൻ സാധ്യത വെച്ചാൽ നമുക്ക് വാട്ട് കൂട്ടി അതുപോലെ തന്നെ ഇതിൻ്റെ പുറകുവശത്തും ഇതുപോലെ തന്നെ അക്രിലിക് ഷീറ്റാണ്, ഫ്രണ്ടും അക്രിലിക് ഷീറ്റാണ്. നമ്മൾ മാറ്റ് ഫിനിഷും ഗ്ലോസിക്ക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാട്സപ്പ് ചാറ്റ് മാക്സിമം ഒഴിവാക്കുക. എന്തെങ്കിലും ഫോട്ടോ കാര്യങ്ങളും ഡീറ്റെയിൽ ഇടാനുണ്ടെങ്കിൽ മാത്രം വാട്സപ്പ് ഉപയോഗിച്ചാൽ മതി. വാട്സപ്പിൽ ഞാൻ 1-2 റിപ്ലൈ കൊടുക്കും, അതിൽ കൂടുതൽ റിപ്ലൈ ഞാൻ കൊടുക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ചാറ്റ് ചെയ്തിരിക്കാനുള്ള സമയക്കുറവ് കൊണ്ടാണ്. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കാണ് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും, വീഡിയോ പിടിക്കുന്നത്, ആംപ്ലിഫയർ ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത് എല്ലാം ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് വാട്സപ്പ് ചാറ്റ് മാക്സിമം ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കോൾ വിളിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ കോൾ വിളിക്കുമ്പോൾ ഞാൻ മാക്സിമം കോളുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. കടയിൽ വല്ല കസ്റ്റമറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം, അതുപോലെ തന്നെ പുറത്തൊക്കെ ആണെങ്കിൽ മാത്രമാണ് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കേണ്ടത്. എന്നാലും ചിലപ്പോൾ തിരിച്ച് വിളിക്കാറുണ്ട്. നിങ്ങൾ മാക്സിമം എനിക്ക് കോൾ വിളിച്ചാൽ മതി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിലും അതുപോലെ തന്നെ ഉപകാരപ്പെടുകയാണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാനവർക്ക് ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് ഒരു ബെല്ലൈക്കൺ കാണാം. അത് ഞെക്കിയാലാണ് നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.